ഹായ്, ഗുഡ് മോർണിംഗ് ഓൾ ഓഫ് യു. ഇന്ന് നമ്മൾ പാർട്ട്നർഷിപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലേ? ഓക്കെ, അതെന്തുമായി ബന്ധപ്പെട്ടതാണ്? വിച്ച് ഈസ് റിലേറ്റിംഗ് ടു ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് എ പ്രോഫിറ്റ് എമംഗ് പാർട്ട്നേഴ്സ്. ലാഭമോ നഷ്ടമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പാർട്ട്നേഴ്സ് തമ്മിൽ ഷെയർ ചെയ്തെടുക്കുമെന്ന് നിങ്ങൾ പാർട്ട്നർഷിപ്പിൻ്റെ പ്രത്യേകത പഠിച്ചപ്പോൾ നിങ്ങൾ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇനി ഈ പ്രോഫിറ്റിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് പഠിച്ചപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, ഉണ്ടോ? ലാഭമോ നഷ്ടമോ ഷെയർ ചെയ്യുന്നില്ല, അതൊരാൾ മാത്രമേ ഉള്ളൂ ആ ബിസിനസ് നടത്തുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന ലാഭം മുഴുവനും അല്ലെങ്കിൽ കിട്ടുന്ന നഷ്ടം മുഴുവനും അയാൾ ഒറ്റക്കാണ് അത് സഹിക്കുക അല്ലെങ്കിൽ അത് ഏറ്റെടുക്കുകയോ ചെയ്യുന്നത്, ശരിയല്ലേ? ഓക്കെ, പക്ഷെ പാർട്ട്നർഷിപ്പിൻ്റെ കേസ് അങ്ങനെയല്ല. അവിടെ രണ്ടോ അതിലധികമോ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ആ പ്രോഫിറ്റ് കൃത്യമായി അവർക്കിടയിൽ വിതരണം ചെയ്യേണ്ട, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ അതെങ്ങനെയെന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത്, പാർട്ണർഷിപ്പ് എന്ന് പറയുന്ന ഒരു ബിസിനസ് സ്ഥാപനം നടത്തുകയാണ് അല്ലേ? അപ്പോൾ സാധാരണഗതിയിൽ വർഷാവസാനം സോൾ ട്രേഡിംഗ് കൺസേൺ ഉണ്ടാക്കുന്ന പോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും എല്ലാം ഇവരും തയ്യാറാക്കുന്നു. ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും തയ്യാറാക്കുന്നു അല്ലേ? ഓക്കെ, ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലൂടെ എന്ത് കണ്ടുപിടിക്കുന്നു? നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നു. ആ വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് എത്രയുണ്ട്, ലാഭം എത്രയുണ്ട് അല്ലെങ്കിൽ നഷ്ടമാണോ എന്ന് അവർ കണ്ടുപിടിക്കുന്നു. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രോഫിറ്റ് എന്ത് ചെയ്യുക, പാർട്ട്നേഴ്സിന് വിതരണം ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തയ്യാറാക്കി നെറ്റ് പ്രോഫിറ്റ് കണ്ടതിന് ശേഷം ദേ ഹാവ് ടു ഡിസ്ട്രിബ്യൂട്ട് ദിസ് പ്രോഫിറ്റ് എമംഗ് പാർട്ട്നേഴ്സ്. അപ്പോൾ അതിനായിട്ട് പാർട്ണർഷിപ്പ് സ്ഥാപനം ഒരു പുതിയ അക്കൗണ്ട് കൂടി ആരംഭിക്കും. എന്തിനു വേണ്ടിയിട്ട്? ഈ ലാഭം പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ വിതരണം ചെയ്യാനായിട്ട് ഒരു അക്കൗണ്ട് കൂടി തയ്യാറാക്കാം. നമ്മൾ ആ അക്കൗണ്ടിനെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് പറയും. എന്ത് അക്കൗണ്ട്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. ഈ അക്കൗണ്ട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നെറ്റ് പ്രോഫിറ്റ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലൂടെ കണ്ടുപിടിച്ച നെറ്റ് പ്രോഫിറ്റ് പാർട്ട്നേഴ്സിനിടയിൽ വിതരണം ചെയ്യുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പാർട്ണർഷിപ്പ് ഫേമിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിങ്ങൾക്ക് എന്തുകൂടി കാണാൻ പറ്റും? ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് കൂടി കാണാൻ പറ്റും അല്ലേ? അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ദിസ് അക്കൗണ്ട് ഷോസ് ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് എ പ്രോഫിറ്റ് എമംഗ് പാർട്ട്നേഴ്സ്. ഈ അക്കൗണ്ട് എന്താ കാണിക്കുന്നത്? പാർട്ട്നേഴ്സിനിടയിൽ ഈ പ്രോഫിറ്റ്, ആ സ്ഥാപനത്തിൻ്റെ പാർട്ണർഷിപ്പ് ഫേമിൻ്റെ പ്രോഫിറ്റ് എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് വിതരണം ചെയ്തിട്ടുള്ളത് എന്ന് കാണിക്കുന്ന അക്കൗണ്ടിനെയാണ് നമ്മളെന്ത് പറയുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത്? ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ വർഷാവസാനമാണ്, നമ്മൾ എന്ത് തയ്യാറാക്കുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ തയ്യാറാക്കുക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ കൂടെ. ഓക്കെ, ഫൈൻ. അപ്പോൾ നമ്മൾ ഈ ആദ്യം ചെയ്യുക, ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുക എന്താണ്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് അവിടെ കണ്ടുപിടിച്ച നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ് എടുത്ത് ആദ്യം അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. കാരണം അവിടെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, വിതരണം ചെയ്യുക അല്ലേ? ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു? അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ദെൻ അവിടെ നിന്ന് പാർട്ട്നേഴ്സിന് കൊടുക്കാനുള്ള ഓരോ ഐറ്റംസും നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. പാർട്ട്നേഴ്സിന് കൊടുക്കാനുള്ള ഐറ്റം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? നിങ്ങൾ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയുണ്ട്? ആ, പാർട്ട്നേഴ്സിന് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കണം. അത് എവിടുന്നാണ് കൊടുക്കുക ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ? ഈ ലാഭത്തിൽ നിന്നാണ് കൊടുക്കുക അല്ലേ? ലാഭമില്ലെങ്കിൽ കൊടുക്കാൻ പറ്റുമോ? ലാഭമില്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ ആദ്യം നെറ്റ് പ്രോഫിറ്റ് എന്ന് നമ്മൾ എന്ത് കൊടുക്കുന്നു? പാർട്ട്നേഴ്സിന് കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കും. അപ്പോൾ ലാഭം അത്രയും കുറയും അല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു?
പാർട്ട്നേഴ്സിന് സാലറിയോ കമ്മീഷനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ലോൺ അങ്ങനെ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അതും കൊടുക്കുന്നു. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് അത് അതേപോലെ പാർട്ട്നേഴ്സിന് വിതരണം ചെയ്യുകയല്ല ചെയ്യുന്നത്. എന്താണ്? പാർട്ട്നേഴ്സിന് ആദ്യം കൊടുക്കാനുള്ള മറ്റുള്ള കാര്യങ്ങൾ, അതായത് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, സാലറി, കമ്മീഷൻ, ഇൻട്രസ്റ്റ് ഓൺ ലോൺ, ഈ ഐറ്റംസൊക്കെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? പാർട്ട്നേഴ്സിന് കൊടുക്കുന്നു. അപ്പോൾ പ്രോഫിറ്റ്, നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് ഇങ്ങനെ കുറഞ്ഞു വരും അല്ലേ. ഓക്കെ, പിന്നെ അതിൽ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്, ഡ്രോയിങ്സിനുള്ള ഇൻട്രസ്റ്റ് അല്ലേ, അത് അങ്ങോട്ട് കൊടുക്കുകയാണോ? അല്ല, പാർട്ട്നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവരിങ്ങോട്ട് മേടിക്കുകയാണ്. ബിസിനസ്സിനെ സംബന്ധിച്ചോളം എന്താണ്? ഇൻകമാണ് അല്ലേ. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് വർദ്ധിക്കുകയാണ് ചെയ്യുക അല്ലേ. ഓക്കെ, അപ്പോൾ പാർട്ട്നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടാനുള്ള ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് അതുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുന്നു? പ്രോഫിറ്റിനോട് കൂടി ആഡും ചെയ്യുന്നു. ഓക്കെ, ഈ ഐറ്റംസ് പഠിക്കുക. ഇത് മാത്രമേ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ വരൂ. ഇതിനപ്പുറത്തേക്ക് വേറൊരു ഐറ്റം വരുമോ? ഇല്ല. അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന ഐറ്റംസ് മാത്രമേ വരുള്ളൂ അല്ലേ. അല്ലേ, ഓക്കെ. അപ്പോൾ ഈ പറയുന്ന ഐറ്റംസ് മാത്രമേ അവിടെ വരുള്ളൂ. അതിനപ്പുറത്തേക്കൊരു ഐറ്റം വരുമോ? ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ ചെയ്യുന്നത് എന്താണ്? ആദ്യം നെറ്റ് പ്രോഫിറ്റ് എടുത്ത് അവിടെ ട്രാൻസ്ഫർ ചെയ്ത് വെക്കുന്നു. ആ നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, സാലറി, കമ്മീഷൻ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ലോൺ അങ്ങനെ പാർട്ട്നേഴ്സിന് കൊടുക്കാനുള്ള ഐറ്റംസ് എല്ലാം എന്ത് ചെയ്യുന്നു? കൊടുക്കുന്നു. ദെൻ പാർട്ട്നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മേടിക്കാനുള്ള ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ത് ചെയ്യുന്നു? ആഡും ചെയ്യുന്നു. ദെൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ബാക്കി വരുന്ന ലാഭം പാർട്ണർഷിപ്പ് ഡീഡിൻ്റെ പറഞ്ഞിട്ടുള്ള പ്രൊപ്പോർഷൻ്റെ അടിസ്ഥാനത്തിൽ, റേഷ്യോയുടെ അനുസരിച്ച് അല്ലെങ്കിൽ അനുപാതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ പാർട്ട്നേഴ്സിന് വിതരണം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ പാർട്ട്നർഷിപ്പ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഇത് മാത്രമാണ് അല്ലേ. ആദ്യം നെറ്റ് പ്രോഫിറ്റ് കാണിക്കുന്നു, പിന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, സാലറി, കമ്മീഷനൊക്കെ അതിൽ നിന്ന് കുറക്കുന്നു, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആഡ് ചെയ്യുന്നു. ദെൻ ബാക്കി വരുന്ന ബാലൻസ് ആയിട്ട് വരുന്ന ഐറ്റം, ബാലൻസ് ആയിട്ട് വരുന്ന പ്രോഫിറ്റ്, അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പാർട്ട്നേഴ്സ് തമ്മിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ഫോർമാറ്റ് ഒന്ന് കാണാമല്ലോ. അവിടെ അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം നിങ്ങൾ കാണിക്കേണ്ടത് എന്താണ്? ആ നെറ്റ് പ്രോഫിറ്റ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലൂടെ നിങ്ങൾ കണ്ടുപിടിച്ച നെറ്റ് പ്രോഫിറ്റിനെ നിങ്ങൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. നിങ്ങൾ ആദ്യം ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്ന് ഗ്രോസ് പ്രോഫിറ്റ് എങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട് അല്ലേ. ഓക്കെ, അതെവിടെയാണ് വരിക? പ്രോഫിറ്റ് ആണെങ്കിൽ ഏത് സൈഡിലാണ് വരിക? ക്രെഡിറ്റ് സൈഡിലാണ് വരിക. അതേസമയം നഷ്ടമാണെങ്കിലോ അതെവിടെയാണ് വരിക? നഷ്ടമാണെങ്കിൽ എവിടെ വരിക? അത് ഡെബിറ്റ് സൈഡിലും വരും. സോ വിൽ ഷോ ദ നെറ്റ് പ്രോഫിറ്റ് ഓൺ ദ ക്രെഡിറ്റ് സൈഡ് ഓഫ് ദ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. അത് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ അതുണ്ടെങ്കിൽ അത് നിങ്ങൾ എവിടെ കാണിക്കുന്നു? ഡെബിറ്റ് സൈഡിലാണ് കാണിക്കുക, ഡെബിറ്റ് സൈഡിൽ കാണിക്കുന്നു. പിന്നീട് സാലറി അങ്ങനെ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ അത് കാണിക്കുന്നു, സാലറി. പിന്നെ കമ്മീഷൻ, ഇൻട്രസ്റ്റ് ഓൺ ലോൺ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ എവിടെ കാണിക്കുന്നു? ഡെബിറ്റ് സൈഡിൽ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ പാർട്ട്നേഴ്സിന് കൊടുക്കാനുള്ള ഐറ്റംസ് മുഴുവൻ അത് ലാഭത്തെ കുറക്കും എന്ന് നിങ്ങൾക്കറിയാം. എക്സ്പെൻസുകളാണ് ബിസിനസ്സിനെ സംബന്ധിച്ചോളം. അത് എല്ലാം നിങ്ങൾ എവിടെ കാണിക്കുന്നു? ഡെബിറ്റ് സൈഡിൽ കാണിക്കുന്നു. ഫൈൻ. ഇനി പാർട്ട്നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടാനുള്ള ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ന് പറയുന്ന ഐറ്റം ഉണ്ടെങ്കിൽ അത് എവിടെയും കാണിക്കുന്നു? ക്രെഡിറ്റ് സൈഡിൽ നിന്ന് കാണിക്കുന്നു അല്ലേ. അത് പിന്നെ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ള ഇൻകമാണ്, ഇങ്ങോട്ട് മേടിക്കുന്നതാണ് അല്ലേ, അതും കാണിക്കുന്നു. ഫൈൻ. ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ടോട്ടൽ ചെയ്തിട്ട് അക്കൗണ്ട് ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? പ്രോഫിറ്റ്, ബാക്കിയുള്ള പ്രോഫിറ്റ് കിട്ടുന്നു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഉള്ള ബാക്കിയുള്ള പ്രോഫിറ്റ് കിട്ടുന്നു. അതെന്ത് ചെയ്യുന്നു? പാർട്ട്നേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് തയ്യാറാക്കേണ്ടത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കേണ്ടത്. ഓക്കെ, പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടാണ് അല്ലേ, ഇറ്റ്സ് നോട്ട് എ സ്റ്റേറ്റ്മെൻറ്റ്. ഇത് അക്കൗണ്ടാണ് അല്ലേ. ഏതൊരു അക്കൗണ്ടും നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? ജേണൽ എൻട്രി പാസ് ചെയ്തിട്ടാണ്, ശരിയല്ലേ. ഓക്കെ, പ്രോഫിറ്റിനെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മൾ ജേണൽ എൻട്രി പാസ് ചെയ്യണം. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ജേണൽ എൻട്രി പാസ് ചെയ്യണം. സാലറി, കമ്മീഷൻ, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്, ഇതിനെല്ലാം നിങ്ങൾ എന്ത് പാസ് ചെയ്യണം? ജേണൽ എൻട്രി പാസ് ചെയ്തിട്ടാണ് എന്ത് തയ്യാറാക്കുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കുക.
ഓക്കെ. അപ്പോൾ ജേണൽ എൻട്രി എന്താണെന്ന് കൂടി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാവും. നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, ആ ജേണൽ എൻട്രികളിലൂടെ ഒന്ന് പോകാം. ഓക്കെ ഫൈൻ. ആദ്യം നമ്മളിവിടെ ചെയ്യുന്നത് എന്താണ്, പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസിനെ നമ്മൾ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യം അത് പ്രോഫിറ്റ് ആണെങ്കിൽ, അപ്പോൾ ഈ ജേണൽ എൻട്രി ഞാൻ ആദ്യം നിങ്ങൾക്ക് ഫോർമാറ്റ് പറഞ്ഞു തന്നത്, ജേണൽ എൻട്രി ഫോർമാറ്റ് നിങ്ങളെ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ജേണൽ എൻട്രി പാസ് ചെയ്യാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും അല്ലേ. ഓക്കെ, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ ഏത് സൈഡിൽ വരിക എന്നാണ് ഞാൻ പറഞ്ഞത്, ക്രെഡിറ്റ് സൈഡിൽ അല്ലേ. ലോസ് ആണെങ്കിൽ എവിടെ വരിക, ഡെബിറ്റ് സൈഡിൽ. അപ്പോൾ പ്രോഫിറ്റ് ആകുമ്പം നിങ്ങൾ മനസ്സിലാക്കി പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ആണ് ചെയ്യേണ്ടത് അല്ലേ. ഓക്കെ, അപ്പോൾ ജേണൽ എൻട്രി എന്തായിരിക്കും, എവിടുന്നാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നിന്നാണ്. എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുക, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക അല്ലേ. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ ക്രെഡിറ്റും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ആ ഫോർമാറ്റ് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ഈ ജേണൽ എൻട്രി നിങ്ങൾക്ക് ഓർക്കുക എളുപ്പമാണ് അല്ലേ. ഓക്കെ, ഇനി ഇത് ലോസ് ആണെങ്കിലോ, ഇഫ് ഇറ്റ് ഈസ് ലോസ്, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുക, അതിൻ്റെ ജേണൽ എൻട്രി എന്തായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ ഒരു മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിച്ചേക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ലോസ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഓർത്ത് നോക്കുക, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് കാണിക്കേണ്ടത് ലോസ് അല്ലേ. ഓക്കെ, അപ്പോൾ ഡെബിറ്റ് ചെയ്യേണ്ടത് ഏത് അക്കൗണ്ടിനെയാണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിന് ഡെബിറ്റ് ചെയ്യുന്നു. എവിടുന്നാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ആ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ എന്ത് ചെയ്യുന്നു, ക്രെഡിറ്റും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻട്രി പാസ് ചെയ്യുന്നതോടുകൂടി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടെന്ന്, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ആണെങ്കിൽ ലോസ്, ഇതിലേതെങ്കിലും ഒരു എൻട്രി മാത്രമേ വരുള്ളൂ അല്ലേ. ഓക്കെ, അതെങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. ഓക്കെ, ദെൻ ഈ എൻട്രി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഓക്കെ, ഓരോ ഐറ്റവും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ആദ്യം നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പഠിക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് അത് റെക്കോർഡ് ചെയ്യാനുള്ള എൻട്രി എന്തായിരുന്നു, കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാൻ എന്താ ചെയ്യുക, എന്താ എൻട്രി, കഴിഞ്ഞ വർഷം അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടല്ലേ. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ അക്കൗണ്ട് അപ്റ്റർ ടു ക്യാപിറ്റൽ അക്കൗണ്ട് എന്നാണ് അല്ലേ. ഇവിടെ നമ്മൾ പറയും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ അക്കൗണ്ട് അപ്റ്റർ ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. കഴിഞ്ഞ വർഷത്തെ ബുക്കൊക്കെ ഒന്ന് മറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ന് പറയുന്ന എക്സ്പെൻസ് റെക്കോർഡ് ചെയ്യുന്നു, അത് ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. ദെൻ ഇത് നിങ്ങൾ എങ്ങോട്ട്, ഈ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ അക്കൗണ്ട് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം അല്ലേ. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയാം ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെബിറ്റ് സൈഡിലാണ് വരേണ്ടത് അല്ലേ. ഒക്കെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നു, ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ന് പറയുന്ന ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യാനായിട്ട് ആദ്യം അത് റെക്കോർഡ് ചെയ്യുന്നു, പിന്നീട് അത് എങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിലെ എൻട്രി എങ്ങനെയാണെന്ന് വരിക എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് ഓർത്താൽ മതി അല്ലേ. ഏത് സൈഡിലാണ് വരിക നോക്കുക, ആ സൈഡിൽ നിങ്ങൾ സൈഡിനെ നിങ്ങൾ ഡെബിറ്റ് ചെയ്യുക, പിന്നെ ഐറ്റത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്രെഡിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ പാർട്ട്നേഴ്സിൻ്റെ സാലറിയോ കമ്മീഷനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ലോണോ അതൊക്കെ ആണെങ്കിൽ ആദ്യം അത് റെക്കോർഡ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ സാലറി ആണെങ്കിൽ സാലറി അക്കൗണ്ട് അപ്റ്റർ ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്, കമ്മീഷൻ ആണെങ്കിൽ കമ്മീഷൻ അക്കൗണ്ട് അപ്റ്റർ ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. ഓക്കെ, പിന്നീട് അത് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, നിങ്ങൾക്കറിയാതെ ഡെബിറ്റ് സൈഡിലാണ് വരിക. അപ്പോൾ നിങ്ങൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നു, സാലറി ഓർ കമ്മീഷനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ക്രെഡിറ്റ് ചെയ്യുന്നു. ഓക്കെ ഫൈൻ. ഇനി ഡ്രോയിങ്സ് ആണ്, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആണ് അതാദ്യം റെക്കോർഡ് ചെയ്യാനായിട്ട്. നിങ്ങൾക്കറിയാം ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എന്ന് പറയുന്നത് ഇൻകമാണ് അല്ലേ. ഇൻകമാകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ക്രെഡിറ്റ് ആണ് ചെയ്യേണ്ടത് അല്ലേ. എന്തിനു ഡെബിറ്റ് ചെയ്യും, പാർട്ട്നേഴ്സ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നു. സോ അത് റെക്കോർഡ് ചെയ്യാനായിട്ട് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് അപ്റ്റർ ടു ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. ഓക്കെ, പിന്നീട് ഇതിനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്, ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ്റെ ക്രെഡിറ്റ് സൈഡിലാണ് വരേണ്ടത് അല്ലേ. ഓക്കെ, അപ്പോൾ ജേണലിൻ്റെ എങ്ങനെ വരിക, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സിനെ നിങ്ങൾ ഡെബിറ്റ് ചെയ്യുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിനെ ക്രെഡിറ്റും ചെയ്യുന്നു. ഓക്കെ ഫൈൻ. അപ്പോൾ ഇത്രയും എഴുതി കഴിഞ്ഞാൽ, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൻ്റെ ഉള്ള എല്ലാ ഐറ്റംസും നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ദെൻ ഇനി എന്താ ചെയ്യേണ്ടത്, ബാലൻസ് ചെയ്യും അല്ലേ.
ആ ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടുകയാണെങ്കിൽ ആ ലാഭം എങ്ങനെയാണ് നിങ്ങൾ റെക്കോർഡ് ചെയ്യുക, ദൻ നഷ്ടമാണെങ്കിൽ നഷ്ടം എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക. എന്താ ചെയ്യുക, ലാഭമാണെങ്കിൽ ലാഭമാണെങ്കിൽ ആ ലാഭം നിങ്ങൾ എവിടെ ആർക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കണം, ആ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ കൊടുക്കണം അല്ലേ. അപ്പം നിങ്ങൾ എൻട്രി പാസ് ചെയ്യും. പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെബ്റ്റ് ടു പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. ഇപ്പോൾ മൂന്ന് പാർട്ട്ണർ ഉണ്ടെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഡെബ്റ്റ് ടു പാർട്ട്ണർ എ ടു പാർട്ട്ണർ ബി ടു പാർട്ട്ണർ സി എന്ന് പറയുന്ന മൂന്ന് ആൾക്കും നിങ്ങൾ നൽകുന്നു. ഇനി അതേസമയം അത് ലോസ് ആണെങ്കിലോ നേരെ തിരിച്ചുള്ള എൻട്രിയാണ് വരിക, പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെബ്റ്റ് ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും എൻട്രികൾ പാസ് ചെയ്തിട്ടാണ് സാധാരണ നിങ്ങൾ അക്കൗണ്ട് തയ്യാ, നിങ്ങളൊരു അക്കൗണ്ടിലാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് തയ്യാറാക്കുന്ന സമയത്ത് അത് വെറുതെ അക്കൗണ്ടിൽ കൊണ്ട് എഴുതലാണോ, അല്ല. ഇത്രയും ജേണൽ എൻട്രികൾ നിങ്ങൾ ജേണൽ പ്രോപ്പറിൽ പാസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ എന്ത് തയ്യാറാക്കുക, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കുക. ഓക്കെ, പക്ഷേ ജേണൽ എൻട്രി എഴുതാനൊന്നും സാധനമല്ല, സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുക. എന്താ ചോദിക്കുക, അക്കൗണ്ട് തയ്യാറാക്കാനാണ് ചോദിക്കുക. ഓക്കെ ഫൈൻ, അപ്പോൾ നമുക്കൊരു ചെറിയ ചോദ്യം, പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ഈ അക്കൗണ്ട് തയ്യാറാക്കാനുള്ള ചോദ്യം ചോദിക്കുകയെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഒരു ചോദ്യം അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു പാരഗ്രാഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പാരഗ്രാഫായിട്ട് കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് ഒന്ന് വായിച്ചു നോക്കാം. അമിത് ബാബു ആൻഡ് ചാരു സെറ്റപ്പ് എ പാർട്ട്ണർഷിപ്പ് ഫേം ഓൺ April 1, 2015. അവർ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം April 1, 2015 തുടങ്ങി. അവർ ഓരോരുത്തരും കോൺട്രിബ്യൂട്ടഡ് 50,000, 40,000 and 30,000. ഇപ്പോൾ അമിത് 50,000, ബാബു 40,000 ആൻഡ് ചാരു 30,000 കോൺട്രിബ്യൂട്ട് ചെയ്തു റെസ്പെക്റ്റീവ്ലി. ഓക്കെ, ആൻഡ് അഗ്രി ടു ഷെയർ ദ പ്രോഫിറ്റ് ആൻഡ് ലോസസ് ഇൻ ദ റേഷ്യോ ഓഫ് 3:2:1. എങ്ങനെയാണ് അവർ പ്രോഫിറ്റ് ലോസും ഷെയർ ചെയ്യേണ്ടത്, 3:2:1. ഓക്കെ, ദൻ അതാണ് ആദ്യത്തെ കാര്യം. പിന്നീട് അടുത്ത് പറഞ്ഞിട്ടുള്ള എന്താണ്, അമിത് ഈസ്റ്റ് ബി പേയ്ഡ് എ സാലറി ഓഫ് ₹1,000 per month ആൻഡ് ബാബു എ കമ്മീഷൻ ഓഫ് ₹5,000. അമിത്തിന് 1,000 രൂപ സാലറി പെർ മന്ത് ആണ് കേട്ടോ. അപ്പോൾ ഒരു വർഷം എത്ര ഉണ്ടാവും, 12,000. ഓക്കെ, ബാബുവിന് എത്രയുണ്ട് കമ്മീഷൻ, 5,000 രൂപയും കൊടുക്കണമെന്ന് അവർ അംഗീകരിച്ചിട്ടുണ്ട്. ദെൻ ഇറ്റ് ഈസ് ആൾസോ പ്രൊവൈഡ് ദാറ്റ് ഇൻട്രസ്റ്റ് ടു ബി അലൗഡ് ഓൺ ക്യാപിറ്റൽ അറ്റ് 6%. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എത്ര കൊടുക്കണം, 6%. ഫൈൻ, ഡ്രോയിങ്സ് ഫോർ ദ ഇയർ വേർ, ആ വർഷത്തെ ഡ്രോയിങ്സ് അമിത് 6,000, ബാബു 4,000, ചാരു 2,000 അല്ലേ. ഓക്കെ, ദെൻ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് എത്രയുണ്ട്, 270, അമിത്തിൻ്റെത് 150, ബാബുവിൻ്റെ 90. അത് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ. ഓക്കെ ഫൈൻ, പിന്നീട് പറയുന്നു നെറ്റ് പ്രോഫിറ്റ് ആസ് പെർ ദ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് പ്രകാരമുള്ള നെറ്റ് പ്രോഫിറ്റ് എത്രയുണ്ട്, 35,660. എന്നിട്ട് നിങ്ങളോട് എന്ത് പറയുന്നു, പ്രിപ്പയർ ദ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ആൻഡ് ടു ഷോ ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പ്രോഫിറ്റ് അമംഗ് പാർട്ട്നേഴ്സ്. നിങ്ങളോട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് പ്രോഫിറ്റ് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്ന് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചോദ്യം തന്നെ ഓരോ ഐറ്റത്തെയും സെപ്പറേറ്റ് ചെയ്ത് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമായിരിക്കും അല്ലേ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതിൽ അമിത്തും ബാബും ചാരും തുടക്കത്തിൽ കൊണ്ടുവന്ന ക്യാപിറ്റൽ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈൻ, അവർ പ്രോഫിറ്റ് ഷെയർ ചെയ്യേണ്ടത് 3:2:1 എന്നാണ് ആദ്യത്തേതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്, അമിത് അതിന് 1,000 രൂപ പെർ മന്ത് സാലറി ഉണ്ട്, അതായത് 12,000 രൂപ ഒരു വർഷത്തിൽ. കമ്മീഷൻ എത്രയുണ്ട്, ബാബുവിന് 5,000. ഓക്കെ, ദെൻ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എത്ര ശതമാനം, 6%. പിന്നെ ശ്രദ്ധിക്കുക, ഡ്രോയിങ്സ് ഫോർ ദ ഇയർ, ആ വർഷം അമിത് 6,000, ബാബു 4,000 ആൻഡ് ചാരു 2,000. ഡ്രോയിങ്സ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ വരുമോ, ഇല്ല. അതാദ്യമേ നിങ്ങളെ മനസ്സിൽ ഓർത്ത് വെക്കണം അല്ലേ. ഡ്രോയിങ്സ് എന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് ഇവരെടുക്കുന്ന ക്യാഷാണ്. അതൊരിക്കലും പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷനെ, പ്രോഫിറ്റിനെ ബാധിക്കുന്ന ഘടകമല്ല. അത് നേരിട്ട് ക്യാപിറ്റൽ അക്കൗണ്ടിൽ കുറക്കുന്ന ഐറ്റമാണ് അല്ലേ. എന്തുമാത്രമേ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ വരുള്ളൂ, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് മാത്രമേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്, ഡ്രോയിങ്സ് വരില്ല, എന്തുമാത്രമേ വരുള്ളൂ, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് മാത്രമേ അവിടെ വരുള്ളൂ. ഡ്രോയിങ്സ് എവിടെ കാണിക്കുക, ക്യാപിറ്റൽ അക്കൗണ്ടിൽ മാത്രമേ കാണിക്കുകയുള്ളൂ. ഓക്കെ ഫൈൻ, ഇനി ആ വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് എത്രയാണെന്നും പറഞ്ഞിട്ടുണ്ട്, 35,660 രൂപ പ്രോഫിറ്റാണ് അല്ലേ. ഓക്കെ, എന്നോട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു അക്കൗണ്ട് തയ്യാറാക്കുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്. ഓക്കെ ഫൈൻ, പ്രോഫിറ്റ് ആണല്ലോ. അപ്പോൾ ഇതിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ ആദ്യം കാണിക്കേണ്ടതാണ് നെറ്റ് പ്രോഫിറ്റാണ്. പ്രോഫിറ്റ് ആകുമ്പോൾ ഏത് സൈഡിലാണ് വരിക,
ഇതൊന്നും ഒരിക്കലും മറക്കരുത്. എവിടെയാണ് ക്രെഡിറ്റ് സൈഡിൽ നിങ്ങൾ ആദ്യം എന്ത് കാണിക്കുന്നു? പ്രോഫിറ്റ് 35,660 രൂപ നിങ്ങളെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് അല്ലേ. ഓക്കെ, പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഓരോ ഐറ്റവും ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലും അതുപോലെ സാലറി കമ്മീഷൻ അങ്ങനെ ഇതിൽ നിന്ന് കൊടുക്കാനുള്ള ഓരോ ഐറ്റവും നിങ്ങൾ കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം സാലറി അമിത്തിന് എത്ര രൂപ? 12,000 രൂപ. ഓക്കെ ഫൈൻ. പിന്നീട് കമ്മീഷൻ അത് ബാബുവിന് മാത്രമാണ്, എത്രയുണ്ട്? 5,000 രൂപ. പിന്നീട് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലാണ്, ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എത്ര ശതമാനമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, 6%. ഓക്കെ, അപ്പോൾ അമിതിൻ്റെ ക്യാപിറ്റൽ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? 50,000 രൂപയാണ്. 50,000 × 6% 3,000. അതുപോലെ തന്നെ ബാബുവിന് 2,400 രൂപ, 6% എന്ന് പറയുമ്പോൾ ചാരുവിന് 1,800 രൂപ. മൊത്തം ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എത്രയുണ്ട്? 7,200. ഇത്രയും ഐറ്റംസ് മാത്രമേ കൊടുക്കാനുള്ളതായിട്ട് പറഞ്ഞിട്ടുള്ളൂ അല്ലേ. ഇനി എന്തുണ്ട്? ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഉണ്ട്. വീണ്ടും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഡ്രോയിങ്സ് വരാൻ പാടുണ്ടോ? ഇല്ല. ഡ്രോയിങ്സ് എന്ന് പറയുന്നത് അത് എക്സ്പെൻസോ ഇൻകമോ ഒന്നുമല്ല അല്ലേ, താൽക്കാലികമായിട്ട് ഒരു ക്യാഷ് എടുക്കുകയാണ്. ഓക്കെ ഫൈൻ. അതൊരിക്കലും എവിടെ കാണിക്കാൻ പാടില്ല? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ. അത് പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ അപ്രോപ്രിയേഷൻ അക്കൗണ്ട് അല്ല, അത് ബിസിനസ്സിൽ നിന്നൊരു വായ്പ എടുക്കുന്ന മാതിരിയാണത് അല്ലേ, താൽക്കാലത്തേക്ക് എടുക്കുകയാണ്. ഓക്കെ ഫൈൻ. അതിനുള്ള ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് മാത്രമേ നമ്മളിവിടെ കാണിക്കാൻ പാടുള്ളൂ, അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ കാണിക്കാൻ പാടുള്ളൂ. അതെത്രയാണ്? അവിടെ നമുക്ക് വ്യക്തമായി തന്നിട്ടുണ്ട്, 5,270, ബാബു 180, ചാരു 90. ടോട്ടൽ എത്ര? 540. ഓക്കെ ഫൈൻ. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത്രയും ഐറ്റംസേ ഉള്ളൂ അല്ലേ, അപ്പോൾ എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. 36,200 ടോട്ടല് വരിക. ഓക്കെ, അപ്പോൾ 36,200 ഈ ഡെബിറ്റ് സൈഡിലുള്ള 12,000 സാലറി കമ്മീഷൻ അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ ഈ മൂന്ന് ഐറ്റവും കൂടി മൈനസ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫിഗർ എന്ന് പറയുന്നത് എത്രയുണ്ടാവും? 12,000 രൂപയാണ് കിട്ടുക. 12,000 rupees അല്ലേ. ഒന്ന് മൈനസ് ചെയ്ത് നോക്കൂ. 36,000 ആദ്യം 7,200, പിന്നീട് 5,000, പിന്നീട് 12,000 മൈനസ് ചെയ്താൽ എത്ര കിട്ടുക? 12,000 രൂപ. ഈ 12,000 എന്ത് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്? ഇനി ബാക്കിയുള്ള ലാഭമാണ് അല്ലേ, അത് ഈ മൂന്ന് പാർട്ട്നേഴ്സിനും അമിത്തിനും ബാബുവിനും ചാരുവിനും നിങ്ങൾ എന്ത് ചെയ്യണം? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. എങ്ങനെ? അതിൻ്റെ റേഷ്യോ അവിടെ തന്നിട്ടുണ്ട്. എത്രയാണ്? 3:2:1. അതായത് അമിത്തിന് 3 ഭാഗം, 2 എന്ന് ബാബുവിന് 2 ഭാഗം, ചാരുവിന് 1 ഭാഗം. അപ്പോൾ അമിത്തിന് 3 ഭാഗവും ബാബുവിന് 2 ഭാഗവും ചാരുവിന് 1 ഭാഗവും കൊടുക്കണമെങ്കിൽ അത് മൂന്നും കൂടി, അതായത് മൊത്തം നിങ്ങൾ എത്ര ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യണം? അതിനെ 6 ഭാഗമായിട്ട് തിരിക്കണം അല്ലേ. അപ്പോൾ ഈ 12,000 നിങ്ങൾ 6 ഭാഗമായിട്ട് തിരിച്ചിട്ട് അതിൽ 3 ഭാഗം അമിത്തിനും 2 ഭാഗം ബാബുവിനും 1 ഭാഗം ചാരുവിനും നൽകണം അല്ലേ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ആദ്യം അമിത്തിൻ്റെ ഷെയർ എത്രയെന്ന് അറിയാൻ വേണ്ടിയിട്ട് 12,000 ആദ്യം 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, പിന്നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 12,000 × 3/6 എന്ന് പറയുമ്പോൾ എത്ര കിട്ടുക? 6,000 രൂപയാണ് അമിത്തിൻ്റെ ഷെയർ ഓഫ് പ്രോഫിറ്റ്. പിന്നീട് ബാബുവിൻ്റെ ഷെയർ ഓഫ് പ്രോഫിറ്റ് കാണണമെങ്കിൽ 12,000 × ബാബുവിന് എത്ര ഷെയറാണ്? 2 ഷെയറാണ് അല്ലേ. ഓക്കെ, അപ്പോൾ 2/6, അപ്പോൾ എത്ര കിട്ടി? 4,000. പിന്നീട് ചാരു ഷെയർ ഓഫ് പ്രോഫിറ്റ് അതെത്രയാണ്? 12,000 × ചാരുവിന് എത്ര ഷെയറേ ഉള്ളൂ? 1 ഷെയറേ ഉള്ളൂ അല്ലേ. അപ്പോൾ 1/6 എന്ന് പറയുമ്പോൾ എത്രയാ? 2,000 രൂപ. ഓക്കെ, അപ്പോൾ ഈ ബാലൻസുള്ള ആദ്യം ബാലൻസ് കണ്ടുപിടിച്ച് ഈ ബാലൻസുള്ള പ്രോഫിറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? മൂന്ന് പേർക്കും അവരുടെ അനുപാതം അനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. എന്നിട്ട് അത് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് അമിത് 6,000, ബാബു 4,000, ചാരു 2,000, 12,000 എന്ന് എഴുതുന്നു. ഓക്കെ ഫൈൻ. ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് തയ്യാറാക്കേണ്ടത്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് തയ്യാറാക്കേണ്ടത്. ഓക്കെ ഫൈൻ. ഇത് നിങ്ങൾക്ക് ക്ലിയറായി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതിനുശേഷം ഞാനൊരു പ്രോബ്ലം കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അത് എൻ്റെ ഉത്തരം കണ്ടെത്തി നാളെ തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ ബൈ.